ആദ്യ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൃദംഗത്തിൽ ഒന്നാമനായ ഭാവഗായകൻ പി ജയചന്ദ്രൻ വിട പറയുമ്പോൾ ആ ദിനത്തിനും ജീവിതം പോലെ സവിശേഷതകൾ ഏറെ. സ്വന്തം ജില്ലയായ തൃശ്ശൂരിലേക്ക് കാൽ നൂറ്റാണ്ടിന് ശേഷം കലോത്സവ സ്വർണ്ണക്കപ്പ് എത്തിയതിന് പിറ്റേന്നായിരുന്നു ശ്രുതി താഴ്ത്തിയുള്ള ആ ഗായകന്റെ മടക്കം. ഗുരുവായൂരപ്പന്റെ ഭക്തിഗാന ആൽബം അവസാനമായി പാടിയ അനശ്വര ഗായകൻ വിട പറഞ്ഞതാവട്ടെ ഗുരുവായൂരിലെ വൈകുണ്ഠ ഏകാദശി നാളിൽ. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് തലസ്ഥാനത്ത് നടന്ന ആദ്യ സ്കൂൾ കലോത്സവത്തിൽ പി ജയചന്ദ്രൻ മൃദംഗവാദനത്തിൽ ഒന്നാമനായത്. 1958 നടന്ന അതേ കലോത്സവത്തിൽ ലളിതഗാന മത്സരത്തിൽ പങ്കെടുത്തുവെങ്കിലും 2ാം സ്ഥാനമേ ജയചന്ദ്രൻ ലഭിച്ചുള്ളൂ. ഒന്നാമനായത് സാക്ഷാൽ KJ യേശുദാസും. അതേ ഗാനഗന്ധർവന്റെ 85ാം പിറന്നാളിന് തലേന്നാണ് അന്നത്തെ 2ാമനായ ഭാവഗായകൻ അനശ്വരനായി മാറിയതും. സ്വന്തം ജില്ലയായ തൃശ്ശൂർ കാൽ നൂറ്റാണ്ടിന് ശേഷം കലോത്സവ സ്വർണ്ണക്കപ്പ് നേടിയതിന്റെ സന്തോഷം നുകർന്നായിരുന്നു ആ വിടവാങ്ങൽ എന്നത് മറ്റൊരു നിമിത്തം. ഒരു മുല്ലപ്പൂ മാലയായി എന്നുള്ള ഗാനം സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി പാടിയ പി ജയചന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ ചലച്ചിത്ര ലോകത്തെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയ മധുചന്ദ്രൻ തന്നെയായിരുന്നു. വിവിധ ഭാഷകളിൽ 15,000-ഓളം ഗാനങ്ങൾ സംഗീത ലോകത്തിന് സമ്മാനിച്ച ഗായകൻ ഏറ്റവും അവസാനം പാടിയത് കല്ലാമൂല എന്ന സിനിമയ്ക്ക് വേണ്ടി. ഈ ചിത്രം പുറത്തിറങ്ങും മുമ്പ് ആ ഗായകൻ മൗനം പോലും മധുരമാക്കി മറഞ്ഞു. ശ്യാം മംഗലത്ത് രചനയും പ്രശാന്ത് മോഹൻ സംഗീതവും നൽകിയ ഗാനം ഇതിനോടകം ശ്രദ്ധേയമാവുകയും ചെയ്തു. പാട്ടുപാടി കൂട്ടുകൂടി കാട് തേടി പോകാം എന്ന് തുടങ്ങുന്നു ഈ ഗാനം. പാട്ടുപാടി കൂട്ടുകൂടി കാട് തേടി പോകാം, കൂടുവിട്ടു കൂടുമാറി ആഘോഷമാക്കാൻ, കാറ്റുപോലെ കരളുപോലെ ചങ്ങാതിമാരെ തേടി തേടി, കവിത പോലെ കനവു പോലെ. ഗുരുവായൂർ വൈകുണ്ഠ ഏകാദശി രാത്രിയിൽ വിടചൊല്ലിയ മലയാളികളുടെ സ്വന്തം ജയേട്ടൻ അവസാനമായി പാടിയ പാട്ടും ഗുരുവായൂരപ്പൻ ഭക്തിഗാന ആൽബത്തിന് വേണ്ടി തന്നെ. ബാലുവാർ നായരുടെ വരികൾക്ക് ഗോപൻ സ്വരത്രയായിരുന്നു ആ ഭക്തിഗാനത്തിന്റെ സംഗീതം. ഗുരുവായൂരനാഥനം ഗുരുവായൂരപ്പനെ ഗുരുവായൂരെത്തി ഞാൻ തൊഴുതു നിൽക്കേ, അവിടുന്നു അരുളുന്നു നാരായണ മന്ത്രം നരനായ എന്നുടെ മോക്ഷത്തിനായി. മലയാള ഭാഷയുടെ മാദക ഭംഗി കാട്ടുകുറിഞ്ഞ് പൂവും ചൂടി പോകുമ്പോൾ ഗാനലോകത്തെ ഈ പൂങ്കുയിൽ ശ്രുതി താഴ്ത്തി പാടുകയായി. ന്യൂസ് ഡെസ്ക് ജനം. സ്മൃതിയിൽ അലിഞ്ഞാലും മഹാഗായക, നിങ്ങളെ ഒരിക്കലും മറക്കില്ല ഈ കേരളക്കര.